സെമിയിലെത്താൻ ഇന്ത്യ. ലോകകപ്പിൽ ബംഗ്ലാദേശിനെതിരെ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. ദിനേശ് കാർത്തിക്കും ഭുവനേശ്വർ കുമാറും അന്തിമ ഇലവനിൽ ഇടം നേടി. വിവരങ്ങളുമായി വേൾഡ് കപ്പ് ഡെസ്കിൽ നിന്ന് ജോയ് നായർ ചേരുന്നു. ജോയ്, ഇംഗ്ലണ്ടിനെതിരായ മത്സരത്തിൽ ഇന്ത്യയുടെ ഭാഗ്യക്കേട് ടോസ് ആയിരുന്നുവെങ്കിൽ ഇന്ന് ടോസ് ഇന്ത്യക്കൊപ്പമാണ് ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയും ചെയ്തിരിക്കുന്നു. എന്തൊക്കെ മാറ്റങ്ങളാണ് ടീമിലുള്ളത്? വിവരങ്ങൾ രേണുക ചൂണ്ടിക്കാട്ടിയതുപോലെ ടോസിന്റെ ആനുകൂല്യം ഇന്ത്യക്ക് തന്നെയാണ്. ഇംഗ്ലണ്ടിനെതിരെ അത് ലഭിച്ചിരുന്നില്ല. ആ ടോസ് നഷ്ടമായിരുന്നു. അത് വിജയത്തെ ബാധിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നിപ്പോൾ അതേ സ്റ്റേഡിയത്തിൽ ടോസ് ഇന്ത്യ നേടിയിരിക്കുന്നു. ഇന്ത്യ ഇപ്പോൾ ബാറ്റ് ചെയ്യുകയാണ്. കെ എൽ രാഹുലും ഒപ്പം തന്നെ രോഹിത് ശർമ്മയും തമ്മിലുള്ള കൂട്ടുകെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രണ്ട് മാറ്റങ്ങൾ ടീം ഇന്ത്യ വരുത്തി. പ്രധാനമായ മാറ്റം ഭുവനേശ്വർ കുമാർ ടീമിലേക്ക് മടങ്ങിയെത്തി എന്നുള്ളതാണ്. മൂന്ന് പേസർമാർ അപ്പോൾ ഇന്ത്യൻ ടീമിൽ അണിനിരക്കുകയാണ്. ഭുവനേശ്വറും ഷമിയും ബുംറയും. കുൽദീപിന് പകരമാണ് ഇന്ന് ഭുവനേശ്വർ കുമാർ ടീമിലേക്ക് എത്തിയിരിക്കുന്നത്. മറ്റൊരു മാറ്റം, ഏറെ ശ്രദ്ധേയമായ മാറ്റം വന്നിരിക്കുന്നത്, ഇന്ന് ഇന്ത്യൻ ടീമിലേക്ക് ദിനേശ് കാർത്തിക് മടങ്ങിയെത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കേദാർ ജാദവിന് പകരമാണ് ദിനേശ് കാർത്തിക് എത്തിയിരിക്കുന്നത്. അങ്ങനെ സന്തുലിതമായ ഒരു ഇലവനെയാണ് ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ചില പിഴവുകളുണ്ടായിരുന്നു. ആ പിഴവുകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മികച്ചൊരു മാർജിനിൽ ജയിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. മിക്ക ഇന്നത്തെ പിച്ചിൻ്റെ സ്വഭാവം കൂടുതൽ ബാറ്റിങ്ങിനെ അനുകൂലിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഒരു റൺറേറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെ മികച്ചൊരു ടോട്ടലിലേക്ക് പോകാനുള്ള ഒരു ശ്രമം തന്നെയായിരിക്കും ഇന്ത്യ നടത്തുക. ബംഗ്ലാദേശിനെ നമുക്ക് എടുത്തു തള്ളാൻ കഴിയില്ല. മികച്ചൊരു ലൈനപ്പ് അവർക്കുമുണ്ട്. മികച്ച ബാറ്റ്സ്മാൻമാരും ഓൾറൗണ്ടർമാരും ബൗളർമാരുമുള്ള ഒരു ടീമാണ് ബംഗ്ലാദേശ്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടുകൂടി തന്നെയായിരിക്കും ഇന്ത്യ ആദ്യഘട്ടത്തിൽ ബാറ്റ് ചെയ്യുക. മികച്ചൊരു ടോട്ടലിലേക്ക് എത്തുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി തന്നെയായിരിക്കും ഇന്ത്യ ബാറ്റ് ചെയ്യുക. എന്തായാലും ബാറ്റിംഗ് ഓർഡർ പരിശോധിക്കുമ്പോഴും മികച്ചൊരു ലൈനപ്പ് ഉണ്ട്. ആദ്യ ഘട്ടത്തിൽ ഇന്ത്യ ലോകേഷ് രാഹുൽ, ഒപ്പം തന്നെ വിരാട് കോഹ്ലി, ക്ഷമിക്കണം, രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, അങ്ങനെ വരുന്നു ഇന്ത്യയുടെ ഒരു ലൈനപ്പ്. അതുകൊണ്ട് മികച്ച ഒരു സ്കോർ നേടാൻ ഇന്ത്യക്ക് സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ബർമിംഗ്ഹാമിലെ പിച്ച് പ്രത്യേകിച്ചും ബാറ്റിങ്ങിനെ അനുകൂലിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. ഇന്ന് ഇന്ത്യ ജയിച്ചു കഴിഞ്ഞാൽ സെമി ഉറപ്പാക്കി കഴിയും. ഇന്ത്യക്കിപ്പോൾ 11 പോയിന്റ് ഉണ്ട്. 2 പോയിന്റ് കൂടി നേടി 13 പോയിന്റ് നേടി സെമി ബർത്ത് കൃത്യമായി ഉറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതേസമയം ബംഗ്ലാദേശിനും ഇന്നത്തെ മത്സരം നിർണായകമാണ്. കാരണം ഇന്ന് തോറ്റു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ഈ ലോകകപ്പിൽ നിന്ന് പുറത്തേക്ക് പോകും. രേണുക, ജോയ് നായരാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും പ്രതീക്ഷയോടുകൂടി ഇന്ത്യ സെമി ഉറപ്പിക്കാനായി ഇറങ്ങിയിരിക്കുന്നു. നിയമസഭയിൽ ലീഗുമായി സഹകരിച്ച് NDA. നിയമസഭയിൽ പ്രസംഗിക്കാനുള്ള സമയം ലീഗിന് നൽകി ഒ രാജഗോപാലും PC ജോർജും. ധനവിനിയോഗ ബില്ലിന്റെ ചർച്ചയ്ക്കിടെയാണ് അസാധാരണ നടപടി. വിവരങ്ങളുമായി VV അരുൺ ചേരുന്നു. അരുൺ, ഇങ്ങനെ ഒരു അസാധാരണ നടപടിയിലേക്ക് നീങ്ങാനുണ്ടായ സാഹചര്യം എന്താണ്? വിവരങ്ങൾ രേണുക, അസാധാരണ നടപടി തന്നെയാണ്. കാരണം ഓരോ പാർട്ടിക്കും നിശ്ചിത സമയം നിയമസഭയിൽ പ്രസംഗത്തിന് അനുവദിച്ച് നൽകാറുണ്ട്. ഒരു MLA ഓരോ പാർട്ടിയുടെയും പാർലമെന്ററി പാർട്ടിയുടെ ശക്തി അനുസരിച്ച് ആ പാർലമെന്ററി പാർട്ടി അംഗങ്ങൾക്കിടയിൽ അത് വീതിച്ചെടുക്കുകയാണ് പതിവ്. ഒരു MLAക്ക് 1.5 മിനിറ്റോളം കിട്ടാറുമുണ്ട്. ഇത്തവണ NDA കക്ഷികളായ BJPയുടെയും PC ജോർജിന്റെയും 1.5 മിനിറ്റ് വെച്ചാണ് N ശംസുദ്ദീൻ, രണ്ടുപേരും ഇന്ന് സഭയിലില്ല. PC ജോർജും ഒ രാജഗോപാലും ഉച്ചയ്ക്ക് ശേഷം സഭാ നടപടിയിൽ പങ്കെടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ സമയം അവർ N ശംസുദ്ദീൻ നൽകിയത്. അസാധാരണമായ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടായാണ് ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. സഭയിൽ വലിയ ബഹളം ഉണ്ടാവുകയും ചെയ്തു. എ പ്രദീപ് കുമാറാണ് N ശംസുദ്ദീൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയം സഭയിൽ ഉന്നയിച്ചത്. ലീഗിന്റെ മഹത്വം ശംസുദ്ദീൻ പറയുന്നത് BJPയുടെ NDA സമയം ഉപയോഗിച്ചല്ലേ എന്ന് പ്രദീപ് കുമാർ വിമർശിച്ചു. തുടർന്ന് ഇതിനായി ശംസുദ്ദീൻ നൽകിയ മറുപടി സൗഹാർദ്ദപരം മാത്രമാണ്, ഇത്തരത്തിൽ സമയം എടുക്കുന്നത് PCOന്റെ സമയം എടുത്ത സൗഹാർദ്ദപരം മാത്രമാണ്, അതിൽ രാഷ്ട്രീയം കാണേണ്ട, BJP കൂട്ടുകെട്ട് കാണേണ്ടെന്നും ശംസുദ്ദീൻ മറുപടി നൽകി. പക്ഷെ അപ്പോഴേക്കും ഭരണപക്ഷ അംഗങ്ങൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്ന് സംസാരിച്ച TV രാജേഷും ഇക്കാര്യത്തിൽ രൂക്ഷമായ വിമർശനം BJPക്കെതിരെ ഉന്നയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ വോട്ട് വാങ്ങിച്ചവർ ഈ സഭയിൽ ഒ രാജഗോപാലിന്റെ സമയം വാങ്ങുകയാണ്. ഇവർ തമ്മിലുള്ള ഈ പാർട്ടികൾ തമ്മിൽ വാക്കൌട്ട് സമയത്ത് പോലും ഇത്തരമൊരു സമാനത കാണാറുള്ളതാണ് എന്നും TV രാജേഷ് വിമർശിച്ചു. ശക്തമായ പ്രതിഷേധമാണ് പിന്നീട് EP ജയ അടക്കമുള്ള ഇടതുമുന്നണിയിലെ ഭരണപക്ഷ നേതാക്കൾ ഇതിനെതിരെ ഉയർത്തിയത്. ഏതായാലും ഇപ്പോൾ സഭയിൽ TV രാജേഷ് സംസാരിക്കുകയാണ്. ശംസുദ്ദീന്റെ ഈ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധം ഭരണപക്ഷത്ത് നിന്ന് ഉയർന്നു വന്നു. ലീഗ് നേതാക്കൾ മറ്റാരും പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ലീഗിലും ഈ നീക്കത്തിൽ കടുത്ത അതൃപ്തി ഉള്ളതായാണ് ലഭിക്കുന്ന വിവരം. അരുൺ, അക്കാര്യത്തിൽ കുറച്ചുകൂടി വിശദീകരണം. ലീഗിന് തന്നെ ഇക്കാര്യത്തിൽ അതൃപ്തി ഉണ്ടെന്നാണോ? മറ്റ് UDFലെ ഘടകകക്ഷികളുടെ സമീപനം എന്താണ്? കോൺഗ്രസ് നേതാക്കൾ അംഗങ്ങൾ ഇക്കാര്യത്തിൽ സഭയിൽ എന്തെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടോ? കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം വന്നത് A വിൻസെന്റ് MLA യിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞത്
ലീഗ് ബി ജെ പിയുടെ ഇന്ത്യയുടെ സമയം ഉപയോഗിച്ച് സംഘപരിവാറിനെ വിമർശിക്കാനാണ് ശ്രമിക്കുന്നത്, നല്ല കാര്യമല്ലേ എന്ന ഒരു ചോദ്യമാണ് വിൻസെന്റ് ഉയർത്തിയത്. മറ്റു പ്രധാന നേതാക്കളുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ പ്രതികരണം വന്നിട്ടില്ല. പക്ഷേ ലീഗിനുള്ളിൽ ഇതിനെതിരെ അതൃപ്തി ഉണ്ടെന്ന് തന്നെയാണ് സൂചന ലഭിക്കുന്നത്. കാരണം നിയമസഭയിൽ ആകെ സമയത്തിന്റെ പ്രസംഗിക്കാനുള്ള ആകെ സമയം എം എൽ എമാരുടെ കണക്കെടുത്ത് സ്പീക്കറെയും ഡെപ്യൂട്ടി സ്പീക്കറെയും ഒഴിവാക്കിക്കൊണ്ട് മറ്റു പ്രതിനിധികളുടെ സമയം ഒന്നേകാൽ മിനിറ്റ് വെച്ച് വീതിച്ചു നൽകുകയാണ് പതിവ്. അത് പാർലമെന്ററി പാർട്ടികൾ അവരുടെ ശക്തി അനുസരിച്ച് വീതിച്ചെടുക്കുകയും ചെയ്യും. ഇന്ന് എൻ ഡി എക്ക് ലഭിച്ച സമയമാണ്. നേരത്തെ ഈ സമയം പൂർണ്ണമായും എൻ ഡി എക്ക് ഒ രാജഗോപാലിന്റെ സമയവും അതുപോലെ പി സി ജോർജിന്റെ സമയത്തും സാധാരണ സഭയിൽ പ്രസംഗിക്കാറുള്ളത് പി സി ജോർജാണ്. അപൂർവ സന്ദർഭങ്ങളിൽ ഒ രാജഗോപാലും സഭയിൽ സംസാരിക്കാറുണ്ട് പി സി ജോർജ് സമയം കൂടി കടമെടുത്തുകൊണ്ട്. പക്ഷെ ഇന്ന് രണ്ടുപേരുടെയും സമയം ഒരുമിച്ച് ഇൻ സബ്സിഡി നൽകുകയായിരുന്നു. ഇത് സംബന്ധിച്ച് നിയമസഭാ സെക്രട്ടറിന് കത്ത് നൽകിയത് പി സി ജോർജാണ്. ഞങ്ങളുടെ സമയം എൻ ശംസുദ്ദീന് നൽകണമെന്നാണ് പി സി ജോർജിന്റെ കത്തിലെ അഭ്യർത്ഥന. അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭാ സെക്രട്ടറിയുടെ ഇത്തരത്തിൽ എൻ ഡി എ നേതാക്കളുടെ പ്രസംഗിക്കാനുള്ള സമയം ലീഗിന്റെ എം എൽ എ ആയ മണ്ണാർക്കാട് എം എൽ എ ആയ എൻ ശംസുദ്ദീൻ നൽകിയത്. അതിനെതിരെയാണ് ഇപ്പോൾ ഭരണപക്ഷം സഭയിൽ പ്രതിഷേധിച്ചത്. കൃത്യമായ മറുപടി പറയാതെ സൗഹൃദപരമായ നീക്കം മാത്രമെന്ന് പറഞ്ഞ് എൻ ശംസുദ്ദീൻ ഒഴിഞ്ഞുമാറുകയും ചെയ്തു. ലീഗ് നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇനിയും വരാനുണ്ട്. അരുണാണ് വിവരങ്ങൾ നൽകിയത്. സഭയിൽ അസാധാരണ നടപടികൾ, എൻ ഡി എയുടെ സമയം മുസ്ലിം ലീഗ് എം എൽ എക്ക് നൽകിയിരിക്കും. സംസ്ഥാനത്തെ ഡാമുകളിൽ ഒന്നര ആഴ്ചത്തേക്കുള്ള വെള്ളം മാത്രമെന്ന് ജലവിഭവ മന്ത്രി നിയമസഭയിൽ. സംഭരണശേഷിയുടെ പകുതിയിൽ താഴെ വെള്ളമേ ഡാമുകളിലുള്ളൂ. ജൂണിൽ ലഭിക്കേണ്ട മഴയിൽ 33% കുറവാണുണ്ടായത്. ഇനിയും മഴ ലഭിക്കാതെ വന്നാൽ ജലനിയന്ത്രണം വേണ്ടിവരും. സംസ്ഥാനം നേരിടുന്നത് രൂക്ഷമായ ജലക്ഷാമം. വേനൽ മഴ കുറഞ്ഞതിന് പിന്നാലെ കാലവർഷത്തിലും വൻ കുറവ്. കാലവർഷത്തിൽ ഇതുവരെ വയനാട്ടിൽ 55% കുറവുണ്ടായി. ഇടുക്കി 48%, കാസർഗോഡ് 44%, തൃശൂർ 40%, പത്തനംതിട്ടയിലും മലപ്പുറത്തും 38% മഴക്കുറവ്. ഡാമുകളുടെ ജലവിതാനവും കുറഞ്ഞു. കേരളത്തിലെ ഇറിഗേഷൻ ഡാമുകളിലെ 30/6/2019 ജലനിരവാരം പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷം ജൂൺ 30 ഉണ്ടായിരുന്ന സ്റ്റോറേജുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 48.46% താഴെയാണ്. ആകെ സംഭരണ ശേഷിയുടെ 28% ഉള്ളൂ. അതിൽ ഡെഡ് സ്റ്റോറേജിന്റെ ഇതും പോയി കഴിഞ്ഞാൽ വളരെ കുറച്ച് വെള്ളമേ ഒരാഴ്ചയ്ക്കോ വെള്ളമുള്ള മാത്രമേ നമ്മുടെ ഡാമുകളിലുള്ളൂ. അത് കഴിഞ്ഞ വർഷം ജൂൺ 30 താരതമ്യം ചെയ്യുമ്പോൾ 48.46% ഡാമുകളിലെ സംഭരണം. ആകെ സംഭരണശേഷിയുടെ 28.69% മാത്രം. ഇനിയും മഴ പെയ്തില്ലെങ്കിൽ വ്യവസായത്തിനും ജലസേചനത്തിനുമുള്ള വെള്ളത്തിൽ നിയന്ത്രണമുണ്ടാകും. പ്രതിസന്ധി നേരിടാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സർക്കാർ. News 18 തിരുവനന്തപുരം. സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണവും വരുന്നു. കാലവർഷം ദുർബലമായി ഡാമുകളിലെ ജലനിരപ്പ് കുറയുന്നത് മൂലമാണ് മഴക്കാലത്തും വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട അസാധാരണ സാഹചര്യം ഉണ്ടാകുന്നത്. 4 ചേരുന്ന വൈദ്യുത ബോർഡ് യോഗം തീരുമാനമെടുക്കും. ഒരാഴ്ചത്തേക്കുള്ള വൈദ്യുതി ഉൽപ്പാദനത്തിലുള്ള വെള്ളം മാത്രമാണ് സംസ്ഥാനത്തെ ഡാമുകളിൽ അവശേഷിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രപ്പോഴിൽ നിന്നും വൈദ്യുതി ലഭ്യമാണെങ്കിലും മതിയായ പ്രസരണ ലൈനുകളില്ലാത്തതിനാൽ വൈദ്യുതി എത്തിക്കുന്നതിന് കഴിയുന്നില്ല. തൽക്കാലത്തേക്ക് വൈദ്യുത നിയന്ത്രണം ഏർപ്പെടുത്തുക മാത്രമാണ് പോംവഴി. കേരളത്തിൽ ആകെ പ്രതിസന്ധി ഉണ്ട്. മഴ ഇതുപോലെ ആണെങ്കിൽ വെള്ളം വൈദ്യുതി ഉൽപ്പാദനം ഇല്ല. ഉൽപ്പാദനം ഇല്ലാതെ വന്നാൽ പിന്നെ എന്ത് ചെയ്യും? വേറെ ഒരു വഴിയില്ല. 4 ചേരുന്ന വൈദ്യുത ബോർഡ് യോഗം നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തും. ആദ്യഘട്ടത്തിൽ 15 മിനിറ്റ് നിയന്ത്രണം ഏർപ്പെടുത്താനാണ് KSEB ലക്ഷ്യമിടുന്നതെങ്കിലും മൺസൂൺ പ്രതിസന്ധി തുടർന്നാൽ കൂടുതൽ നിയന്ത്രണം വേണ്ടിവരും. മഴ ഈ തരത്തിൽ ഡെഫിഷ്യന്റായി തുടർന്നാൽ നമുക്ക് ക്രമീകരണം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷെ നമുക്കൊരു 7-10 ദിവസത്തേക്ക് പ്രശ്നമുണ്ട്. 10 ദിവസം കൂടെ ഞങ്ങൾ ഇങ്ങനെ മാനേജ് ചെയ്ത് പോകും. 10 ദിവസം കൂടെ കഴിയുമ്പോഴേക്ക് ഇപ്പൊ അതാണ് 4-ാം തീയതി റിവ്യൂ നടത്തിയിട്ട് ചെറിയ തോതിലുള്ള ക്രമീകരണം കൊണ്ട് നമുക്ക് കൂടുതൽ ദിവസങ്ങളിലേക്ക് നിൽക്കാൻ നോക്കും. അതിലും രക്ഷയില്ലാതെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ക്രമീകരണം കുറേശ്ശെ കൂടെ കൂട്ടേണ്ടി വരും. അപ്പൊ എത്രത്തോളം കൂടേണ്ടി വരും എന്ന് ആശ്രയിക്കുന്നത് 2 കാര്യമാണ്. 1, മഴയുടെ ലഭ്യത. 2, നമ്മുടെ ഇടനാഴി എനർജൈസ് ചെയ്ത് കിട്ടുക. വേനൽക്കാലത്തിന് സമാനമായ ഉപഭോഗമാണ് സംസ്ഥാനത്ത് ഉണ്ടാവുന്നത്. മുൻവർഷങ്ങളിൽ ജൂൺ മാസത്തിൽ പ്രതിദിനം 65 മില്യൺ യൂണിറ്റ് ഉപഭോഗം രേഖപ്പെടുത്തിയിരുന്നത് 76 മില്യൺ യൂണിറ്റായി ഉയർന്നു. കൊച്ചി ഇടമൺ പ്രസരണ ലൈനുമായി ബന്ധപ്പെട്ടുണ്ടായ നിയമപ്രശ്നങ്ങൾ കേന്ദ്രപ്പോഴിൽ നിന്നും വൈദ്യുതി എത്തിക്കുന്നതിന് തടസ്സമായതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. News 18 തിരുവനന്തപുരം. കൊലയാളി പോലീസ്. നെടുങ്കണ്ടം കസ്റ്റഡി മരണത്തിൽ ജില്ലാ പോലീസ് മേധാവി KB വേണുഗോപാലിന്റെ പങ്കിനെ ചൊല്ലി CPMൽ ഭിന്നാഭിപ്രായം. SPയെ പിന്തുണച്ച് മന്ത്രി MM മണി രംഗത്തെത്തി. SPയെ ടാർഗറ്റ് ചെയ്യാൻ അനുവദിക്കില്ലെന്നാണ് മണിയുടെ നിലപാട്. അതേസമയം SPയെ പരോക്ഷമായി പിന്തുണച്ച് പത്രക്കുറിപ്പ് ഇറക്കിയ CPM ഇടുക്കി ജില്ലാ കമ്മിറ്റി പിന്നീട് നിലപാട് തിരുത്തി. SPയെ അനാവശ്യമായി പ്രതിപക്ഷം ടാർഗറ്റ് ചെയ്യുകയാണെന്നാണ്
മന്ത്രി എം എം മണിയുടെ ആരോപണം. ഇത് അനുവദിക്കില്ലെന്നും മന്ത്രി പരസ്യമായി പറഞ്ഞു. അവർ ഈ എസ് പി ഐ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ മെല്ലിന്റെ എന്തെല്ലാമോ കുഴപ്പമുണ്ട്, മനസ്സിലായില്ലേ? കുഴപ്പങ്ങൾ മുഴുവൻ കാണിച്ചിരിക്കുന്നത് മുഴുവൻ താഴെയുള്ളവരാ ചെയ്തിരിക്കുന്നത്. അതൊക്കെ നോക്കിക്കോട്ടെ. എസ് ബി കെ ബി വേണുഗോപാലിന് മന്ത്രി എം എം മണിയുമായുള്ള അടുത്ത ബന്ധം നിയമസഭയിൽ വിവാദമായിരുന്നു. ഏത് ഉന്നതനായാലും ശിക്ഷിക്കപ്പെടുമെന്നായിരുന്നു ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ മറുപടി. എന്നാൽ ഇതിനുശേഷവും സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റി ഇറക്കിയ പത്രക്കുറിപ്പിൽ എസ് പി എ പരോക്ഷമായി ന്യായീകരിച്ചു. താഴെത്തട്ടിലുള്ള പോലീസുകാർക്കെതിരെ മാത്രം നടപടി ആവശ്യപ്പെട്ടായിരുന്നു സി പി എം പത്രക്കുറിപ്പ്. എന്നാൽ ഇന്ന് രാവിലെ ജില്ലാ സെക്രട്ടറി കെ കെ ജയചന്ദ്രൻ നിലപാട് തിരുത്തി. എത്ര ഉന്നതനായാലും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണമെന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ പത്രക്കുറിപ്പ് ഇനി പ്രസക്തമല്ലെന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞു. എന്നാൽ ഇതിനുശേഷമാണ് എസ് പി കെ ശക്തമായ പിന്തുണയുമായി എം എം മണി രംഗത്തെത്തിയത്. എസ് പി കെ കസ്റ്റഡിക്കൊലിയിൽ പങ്കുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് തന്നെ കണ്ടെത്തിയ സാഹചര്യത്തിൽ സി പി എമ്മുമായി എസ് പിക്കുള്ള ബന്ധം മുഖ്യവിഷയമാക്കി പ്രതിഷേധ സമരങ്ങളിലേക്ക് നീങ്ങുകയാണ് കോൺഗ്രസ്. അന്യായങ്ങൾ ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്നു. സർക്കാരിനെ ആകെ പ്രതിക്കൂട്ടിലാക്കിയ സംഭവത്തിൽ കുറ്റക്കാർ ആരായാലും ശിക്ഷിക്കപ്പെടുമെന്ന് മുഖ്യമന്ത്രി. അന്വേഷണം പൂർത്തിയാക്കും മുമ്പേ എസ് പിക്ക് നിരപരാധി സർട്ടിഫിക്കറ്റ് നൽകി മന്ത്രി എം എം മണി. നിലപാടുകളിൽ മലക്കം മറിഞ്ഞ് ഇടുക്കി സി പി എം. നെടുങ്കണ്ടം കസ്റ്റഡിക്കൊല കൂടുതൽ വലിയ രാഷ്ട്രീയ വിവാദമാകുകയാണ്. ന്യൂസ് 18 ഇടുക്കി. പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി വി എസ് അച്യുതാനന്ദൻ. പോലീസിനെതിരെ ഈയിടെ ഉയർന്ന ആക്ഷേപങ്ങൾ ഗൗരവത്തോടെ കാണണമെന്നും ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി വേണമെന്നും വി എസ് നിയമസഭയിൽ പറഞ്ഞു. ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിലായാലും പോലീസിന് ജുഡീഷ്യൽ അധികാരം കൂടി ലഭിച്ചാൽ എന്തൊക്കെ ദുരന്തങ്ങൾ ഉണ്ടാകും എന്നതിന്റെ സൂചനയിലേക്ക് കണ്ണു തുറക്കേണ്ടതാണ് ഈ സംഭവങ്ങളെന്നും വി എസ് പറഞ്ഞു. പോലീസ് സേനയെക്കുറിച്ച് ഈയിടെ ഉയർന്നു വന്നിട്ടുള്ള ചില ആക്ഷേപങ്ങൾ ഗൗരവത്തിൽ എടുക്കുകയും അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുവാനുള്ള കർശന നടപടികളിലേക്ക് കടക്കുകയും വേണം. പോലീസിന് ജുഡീഷ്യൽ അധികാരം കൂടി ലഭിക്കുകയാണെങ്കിൽ എന്തെല്ലാം ദുരിതങ്ങളാണ് ഉണ്ടാവാം എന്ന സൂചനയിലേക്ക് കണ്ണു തുറന്ന് തുറക്കാൻ ഈ സഭ സംഭവങ്ങൾ നിമിത്തമാകുകയുണ്ടായി. നെടുങ്കണ്ടം കസ്റ്റഡിക്കൊല ലോക്സഭയിൽ ഉന്നയിച്ച കോൺഗ്രസ്. ഡീൻ കുര്യാക്കോസ് എംപിയാണ് വിഷയം സഭയിൽ ഉന്നയിച്ചത്. Sir, it is repeating there because of the criminal nexus between the CPM people and with the police officers who have been taken part in the criminal activities. Sir, in the state of Kerala, the CPM criminals and the convicted prisoners getting more support from police officers who have a relationship with the CPM leaders. നെടുങ്കണ്ടം കസ്റ്റഡി കൊലയിൽ രാജ്കുമാറിന്റെ ഹരിത ഫിനാൻസിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിക്ഷേപം ഉണ്ടായിരുന്നോയെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു. കസ്റ്റഡിയിലിരിക്കെ രാജ്കുമാറിനോട് ഉദ്യോഗസ്ഥർ പണം ആവശ്യപ്പെട്ടുവെന്ന ആരോപണത്തിന്റെ യാഥാർത്ഥ്യവും ക്രൈംബ്രാഞ്ച് കണ്ടെത്തും. ചുറ്റിത്തട്ടിപ്പ് കേസിൽ രാജ്കുമാറിന്റെ കൂട്ടുപ്രതികളായിരുന്ന രണ്ടു വനിതകൾക്ക് ജാമ്യം ലഭിച്ചു. ശാലിനി, മഞ്ജു എന്നിവർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. നെടുങ്കണ്ടം കോടതിയുടെ ചുമതലയുള്ള ഇടുക്കി മജിസ്ട്രേറ്റ് കോടതിയാണ് ഹരിത ഫിനാൻസ് കേസിൽ രാജ്കുമാറിനൊപ്പം പ്രതികളായ മഞ്ജു, ശാലിനി, ഹരിഹരൻ എന്നിവർക്ക് ജാമ്യം നൽകിയത്. അന്വേഷണവുമായി സഹകരിക്കണമെന്നും ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകണമെന്നുമുള്ള നിബന്ധനയോടെയാണ് ജാമ്യം. നെടുങ്കണ്ടത്ത് ക്യാമ്പ് ചെയ്ത വിശദമായ അന്വേഷണങ്ങളിലാണ് ക്രൈംബ്രാഞ്ച് സംഘം. രാജ്കുമാറിന്റെ സ്ഥാപനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നിക്ഷേപം ഉണ്ടായിരുന്നുവെന്ന് അന്വേഷണം തുടങ്ങി. രാജ്കുമാർ നിക്ഷേപകരിൽ നിന്ന് സമാഹരിച്ച തുക എങ്ങോട്ട് പോയി എന്നതും അന്വേഷിക്കുന്നുണ്ട്. ചികിത്സയും മനുഷ്യാവകാശങ്ങളും നിഷേധിച്ച രാജ്കുമാറിനെ ക്രൂരമായി മർദ്ദിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് വ്യക്തമായ സൂചനയുള്ള പ്രാഥമിക റിപ്പോർട്ട് രണ്ടു ദിവസത്തിനകം നൽകാനാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. രാഷ്ട്രീയ നിലപാട് എന്തായാലും എസ് പിയുടെ പങ്ക് വിശദമായി അന്വേഷിക്കാനാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. നെടുങ്കണ്ടം സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളുടെ പരിശോധനയും നടക്കുന്നുണ്ട്. കസ്റ്റഡിയിലിരിക്കെ രാജ്കുമാറിനോട് ഉദ്യോഗസ്ഥർ പണം ആവശ്യപ്പെട്ടുവെന്ന ആരോപണം അന്വേഷിക്കും. അതേസമയം രാജ്കുമാറിന്റെ മരണം നടന്ന 10 ദിവസമായിട്ടും അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസെടുത്തിരിക്കുന്നത്. ക്രൂരമർദ്ദനമേറ്റെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വന്നിട്ടും കസ്റ്റഡി മരണത്തിന് കേസെടുക്കാത്തത് ദുരൂഹമാണ്. ന്യൂസ് 18 ഇടുക്കി. ലൈംഗിക പീഡന പരാതിയിൽ ബിനോയ് കോടിയേരിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ അല്പസമയത്തിനകം കോടതി പരിഗണിക്കും. മുംബൈ ദിൻഡോഷി സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്.
പരാതിക്കാരി നൽകിയ പുതിയ തെളിവുകളും കോടതി പരിഗണിക്കും. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, അല്പസമയത്തിനകം കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. ഇന്നൊരു തീർപ്പ് പ്രതീക്ഷിക്കുന്നുണ്ടോ? രേണുക, ഇന്ന് തീർപ്പ് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങളുള്ളത്, ഒന്ന്, ഉദ്യോഗസ്ഥരുടെ ഒരു അഭാവം ഇന്ന് കോടതിയിലുണ്ട് എന്നുള്ളതാണ്. കാരണം മുംബൈയിലടക്കം കനത്ത മഴയും മറ്റും പെയ്യുന്നതിനാൽ പല ഉദ്യോഗസ്ഥർക്കും ഈ കോടതിയിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ രാവിലെ കേസുകൾ പരിഗണിക്കുന്നത് ഏറെ വൈകിയാണ് തുടരുന്നത്. ഇപ്പോഴും പല കേസുകളും, രാവിലെ പരിഗണിക്കേണ്ട കേസുകളടക്കം പല കോർട്ടുകളിലും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇനി നാലാമതായാണ് ഇപ്പോൾ ബിനോയ് കോടിയേരിയുടെ, ഇപ്പോൾ വീണ്ടും കോടതി നടപടികൾ തുടങ്ങുമ്പോൾ നാല് കേസുകളാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നാലാമത്തെ കേസായാണ് ഇപ്പോൾ ബിനോയ് കോടിയേരിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ വരുന്നത്. ഈ മറ്റു മൂന്ന് കേസുകൾ എത്രത്തോളം നീണ്ടു പോകും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നത്. സമയം എടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ പരിഗണനയ്ക്ക് വരുമോ എന്നത് തന്നെ സംശയമാണ്. വളരെ പെട്ടെന്ന് ഈ മൂന്ന് കേസുകളിൽ തീർപ്പ് കൽപ്പിക്കുകയോ അല്ലെങ്കിൽ മാറ്റിവെക്കുകയോ ചെയ്താൽ ഇന്ന് ഒരു പക്ഷേ വിധിപ്രസ്താവം ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ അപ്പോഴും ഉള്ള ഒരു പ്രതിസന്ധി എന്നത്, കഴിഞ്ഞ ദിവസമായിരുന്നു യുവതി, അതായത് പരാതിക്കാരിയുടെ അഭിഭാഷകൻ എഴുതി നൽകിയ വിവരങ്ങൾ കോടതിക്ക് മുന്നിൽ എത്തിയത്. ഈ വിവരങ്ങൾ സമർപ്പിച്ചപ്പോൾ പ്രധാനമായും ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ അശോക് ഗുപ്ത അതിനെ എതിർക്കുകയാണ് ചെയ്തത്. കാരണം തന്റെ പ്രതിക്ക് നീതി നിഷേധിക്കപ്പെടുകയും ഇതിൽ ഒരു തീരുമാനം വൈകുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ മാസം 21-ാം തീയതി ദിൻഡോഷ കോടതിയിൽ ബിനോയ് കോടിയേരിയുടെ ജാമ്യഹർജിയിന്മേലുള്ള പ്രാഥമികമായ വാദം പൂർത്തിയായിരുന്നു. 24-ാം തീയതി തിങ്കളാഴ്ച വിധി പ്രസ്താവിക്കുമെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ അന്ന് ജഡ്ജി അവധിയായതിനാൽ പിന്നീട് വിധി പ്രസ്താവം വെള്ളിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. ഈ വെള്ളിയാഴ്ച വിധി പ്രസ്താവിക്കേണ്ട ദിവസമായിരുന്നു യുവതി കൂടുതൽ വിവരങ്ങളുമായി രംഗത്തെത്തിയത്. തനിക്ക് ചില രേഖകളും മറ്റും കോടതിയിൽ ബോധിപ്പിക്കാനുണ്ട് എന്നുള്ളതായിരുന്നു യുവതിയുടെ ആവശ്യം. കോടതി ഇത് അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് കോടതി നിർദ്ദേശം നൽകിയത് യുവതിക്ക് അഭിഭാഷക മുഖേന വാദങ്ങൾ എഴുതി നൽകാം എന്നുള്ളതായിരുന്നു. ഇത് പ്രകാരം യുവതിയുടെ അഭിഭാഷകൻ നൽകിയിട്ടുള്ള അഡ്വക്കേറ്റ് മുക്താർ നൽകിയിട്ടുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം കോടതിയെ സമർപ്പിച്ചു. ഇതിന്മേൽ മറുപടി പറയുവാൻ ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകനും കോടതി സമയം അനുവദിക്കുകയായിരുന്നു. ഇന്ന് ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് വാദങ്ങൾ എഴുതി നൽകുവാനാണ്. ഈ വാദങ്ങൾ വിശദമായി കോടതിക്ക് പരിഗണിക്കേണ്ടി വരികയാണ് എങ്കിൽ കൂടുതൽ സമയം കോടതിക്ക് വേണ്ടിവരും. തീർച്ചയായും ഒരു അന്തിമ വാദം എന്ന നിലയിൽ ഇരു വിഭാഗങ്ങൾക്കും ഏറ്റവും ഒടുവിൽ വാദം. തീർച്ചയായും ഒരുപക്ഷെ ആ സാഹചര്യത്തിൽ ഇന്നും ഒരു തീർപ്പിലേക്ക് കാര്യങ്ങൾ എത്താൻ ഇടയില്ല എന്ന സൂചനയാണ് ഉള്ളത്. അഭിലാഷ്, ഈ കാര്യത്തിൽ ഇത് നാലാം വട്ടമാണ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ജാമ്യാപേക്ഷകളിൽ കേസിന്റെ മെറിറ്റിലേക്ക് കോടതി കടക്കുന്നതിനെ പലതവണയും ഇക്കാര്യങ്ങൾ ചർച്ചയായിട്ടുണ്ട്. അതിന് സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടെ ഉണ്ട് താനും. നിയമവൃത്തങ്ങൾ നൽകുന്ന സൂചന എന്താണ്? ഇങ്ങനെ ഒരു ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ഇത്രയധികം വാദങ്ങളിലേക്കൊക്കെ നീണ്ടുപോകുന്നതിനെ നിയമവിദഗ്ധർ എങ്ങനെയാണ് കാണുന്നത്? തീർച്ചയായും നിയമവിദഗ്ധർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്നത് ഈ യുവതി നൽകിയ പരാതിയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എടുത്തിട്ടുള്ള നടപടിയുമാണ്. 2009-2015 കാലഘട്ടത്തിൽ ബിനോയ് കോടിയേരിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഈ കാലഘട്ടത്തിൽ പീഡിപ്പിക്കപ്പെട്ടും എന്നും ഉള്ളതാണ് പരാതി. ഒരു പക്ഷേ ഈ സമീപകാലത്ത് പീഡനം നടന്നു എന്ന തരത്തിലൊരു പരാതി ആയിരുന്നുവെങ്കിൽ തീർച്ചയായും നമുക്കറിയാം ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് ഒരു സ്ത്രീ തന്നെ ആരെങ്കിലും ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന പരാതി നൽകിക്കഴിഞ്ഞാൽ ആ യുവതിയുടെ അല്ലെങ്കിൽ പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ പെട്ടെന്ന് നടപടികൾ എടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാറ്. എന്നാൽ ഇവിടെ പരാതിക്കാരി തന്നെ നൽകിയിട്ടുള്ളത് 2009-2015 കാലഘട്ടത്തിലാണ് പീഡനം നടന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ബിനോയ് കോടിയേരിയുമായി യുവതിക്കുണ്ടായിരുന്ന ബന്ധം, അതിനുശേഷം നടന്നിട്ടുള്ള സാമ്പത്തികമായ ഇടപാടുകൾ, ഇതൊക്കെ കോടതിയിലും വലിയ ആശയക്കുഴപ്പത്തിനിടയാക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മാത്രമല്ല ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ പ്രശസ്തനായ ക്രിമിനൽ അഡ്വക്കേറ്റ് ആണ് അശോക് ഗുപ്ത തന്നെ കുറ്റപത്രത്തിലെ ചില പോയിന്റുകൾ അടക്കം കോടതിക്ക് മുന്നിൽ എടുത്തു പറയുകയും ചെയ്തിരുന്നു. ഈ കുറ്റപത്രം വായിച്ചാൽ ഇതൊരു കേസായല്ല, മറിച്ച് ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും എങ്ങനെയാണോ കഴിഞ്ഞിരുന്നത് ആ നിലയിലുള്ള പരാമർശങ്ങളാണ് ഈ കുറ്റപത്രത്തിൽ പോലും ഉള്ളത്. അതുകൊണ്ട് തന്നെ മാനഭംഗം എന്ന 376-ാം വകുപ്പ് നിലനിൽക്കില്ല എന്നുള്ളതായിരുന്നു ഒരു ഘട്ടത്തിൽ ഉന്നയിച്ചത്. അതേസമയം 420 വഞ്ചന, 504 ബോധപൂർവം അപമാനിക്കൽ, 506 ഭീഷണിപ്പെടുത്തൽ
ഈ വകുപ്പുകൾ കൂടുതൽ ഊന്നിക്കൊണ്ടായിരുന്നു പ്രോസിക്യൂഷൻ നിലപാട് സ്വീകരിച്ചത്. ഇവിടെ യഥാർത്ഥത്തിൽ ഈ കേസ് നടന്ന കാലഘട്ടം, ഇനി ഈ കേസിൽ ഏത് തരത്തിലാണ്, പ്രത്യേകിച്ച് ഇതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത് യുവതിയുടെ മകൻ, യുവതിയുടെ കുട്ടി എന്നത് ബിനോയ് കോടിയേരിയുടേതാണ് എന്നാണ് പറയുന്നത്. അവിടെ ഡി എൻ എ ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തണം. ഈ പരിശോധനകളുടെ ആവശ്യകതയാണ് അന്വേഷണ സംഘവും പ്രധാനമായും ബോധിപ്പിച്ചത്. ഇന്ന് അന്വേഷണ സംഘത്തിന് വേണ്ടി പ്രതിനിധി കോടതിയിൽ ഹാജരാകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം അന്വേഷണങ്ങൾക്ക് എന്തിനാണ് ഈ ആരോപണം നേരിടുന്ന ആളെ അറസ്റ്റ് ചെയ്യുന്നത് എന്ന ചോദ്യം തന്നെയാണ് പ്രധാനമായും ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ ചോദിക്കുന്നത്. അന്വേഷണവുമായി സഹകരിക്കുക, അന്വേഷണ സംഘത്തിന് വേണ്ട വിവരങ്ങൾ നൽകുക, ഒരു പക്ഷേ ഈ പരാതിക്കാരി ഉന്നയിക്കപ്പെടുന്ന ഇടങ്ങളിൽ അടക്കം പോയി തെളിവുകൾ ശേഖരിക്കുക, ഇതിനോടെല്ലാം തന്റെ കക്ഷി ബിനോയ് കോടിയേരി സഹകരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പിന്നീട് എന്തിനാണ് ഇത്തരത്തിലൊരു നീക്കവുമായി പോകുന്നത് എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യം വളരെ അല്പസമയത്തിനകം തന്നെ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം അതിലുള്ള തീർപ്പ്, കോടതിയുടെ തീർപ്പ് എന്താണെന്ന് അറിയാനും കഴിയും. കെ പി അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. സോഫ്റ്റ്വെയർ തകരാറിലായതിനെ തുടർന്നാണ് ശമ്പളം മുടങ്ങിയത്. ഈ കുബേർ സോഫ്റ്റ്വെയറിലെ തകരാർ നാളെ ഉച്ചയോടെ പരിഹരിക്കും. ട്രഷറി അക്കൗണ്ടിലുള്ളവരുടെ ശമ്പളത്തെ ഇത് ബാധിച്ചിട്ടില്ല. കൂടുതൽ വിവരങ്ങളുമായി ടി ജി സജിത്ത് ചേരുന്നു. സജിത്ത്, തീർത്തും സോഫ്റ്റ്വെയർ തകരാർ മാത്രമാണോ ശമ്പളം മുടങ്ങാൻ കാരണം? സാങ്കേതിക തകരാർ മാത്രമാണ് ഈ ശമ്പളം മുടങ്ങിയതിന് കാരണമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. നേരത്തെ രേണുക സൂചിപ്പിച്ച പോലെ ഈ കുബേർ എന്ന സോഫ്റ്റ്വെയർ വഴിയാണ് ജീവനക്കാർക്കുള്ള ശമ്പളം എത്തുന്നത്. ഈ സോഫ്റ്റ്വെയറിന് ചില സാങ്കേതിക തകരാറുണ്ട്. ഇന്റർനെറ്റ് പ്രശ്നങ്ങളിലുണ്ടായ ചില തകരാർ മൂലം ഇതിലേക്ക് സാലറി മാറ്റി വരുന്നതിന് തടസ്സം നേരിടുന്നു എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിശദീകരണം. അതേസമയം ട്രഷറി അക്കൗണ്ട് വഴി ശമ്പളം ലഭിക്കുന്നവർക്ക് ഈ തടസ്സം ഉണ്ടായിട്ടില്ല. ട്രഷറി അക്കൗണ്ട് വഴി ശമ്പളം വിതരണം കാര്യക്ഷമമായി തന്നെ നടക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ജീവനക്കാരിൽ ഏകദേശം 80% പേർക്കും ബാങ്കുകളിൽ നേരിട്ട് പണം നിക്ഷേപിക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. ഇത്തരം ആൾക്കാർക്കാണ് ഇപ്പോൾ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ഈ പ്രതിസന്ധി നാളെയോടുകൂടി തന്നെ പരിഹരിക്കപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് 2nd ഈ 2 ദിവസമായിട്ടും മാസാദ്യം ലഭിക്കാറുള്ള ശമ്പളം ഈ 2 ദിവസമായിട്ടും ഇതുവരെയും ജീവനക്കാർക്ക് ലഭ്യമായിട്ടില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. സി ഒ ടി നസീർ വധശ്രമ കേസിൽ ഗൂഢാലോചന നടന്നത് എ എൻ ഷംസീർ MLA ഉപയോഗിക്കുന്ന കാറിലെന്ന മൊഴി. കൊട്ടേഷൻ ഏറ്റെടുത്ത പൊട്ടിയൻ സന്തോഷാണ് മൊഴി നൽകിയത്. വാഹനം അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തേക്കും. MLA ചോദ്യം ചെയ്യാനും പോലീസ് നടപടി തുടങ്ങി. KL07CD6887 എന്ന ഇന്നോവ കാറിന്റെ ഉടമസ്ഥൻ രേഖകളിൽ എ എൻ ഷംസീർ MLAയുടെ സഹോദരൻ എ എൻ ഷാഹിറാണ്. എന്നാൽ ഷംസീർ ഉപയോഗിക്കുന്ന വാഹനവും ഇതുതന്നെ. സി ഒ ടി നസീറിനെ ആക്രമിക്കാനുള്ള ഗൂഢാലോചന നടന്നതും ഇതേ വാഹനത്തിലാണെന്ന് കൊട്ടേഷൻ എടുത്ത പൊട്ടിയൻ സന്തോഷിന്റെ മൊഴിയിൽ പറയുന്നു. കൊട്ടേഷൻ കൊടുത്തത് CPM പുല്ലോട്ട് ബ്രാഞ്ച് സെക്രട്ടറിയും ഷംസീറിന്റെ സുഹൃത്തുമായ NK രാകേഷ്. ചോനാടം കിൻഫ്ര പാർക്കിലും കുണ്ടുച്ചിറയിലെ RTO ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിന് സമീപവുമായിരുന്നു ഗൂഢാലോചന. സന്തോഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം ഇന്നോവ കാർ കസ്റ്റഡിയിലെടുക്കുമെന്നാണ് സൂചന. നിയമസഭാ സമ്മേളനത്തിന് ശേഷം ഷംസീറിന്റെ മൊഴിയെടുക്കാനും അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നുണ്ട്. വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും ഷംസീറിനെ ചോദ്യം ചെയ്യാൻ വൈകുന്നത് നീതിയല്ലെന്ന് സി ഒ ടി നസീർ പറയുന്നു. മുമ്പ് മൊയ് കൊടുത്തു, അതിൽ ചോദ്യം ചെയ്തില്ല. കാരണം മൊയ് കൊടുത്തിട്ട് ഇപ്പം ഏകദേശം 1 മാസമായി. ആ മൊയ്യുടെ ഇതിൽ പോലീസ് ചോദ്യം ചെയ്യേണ്ടതാണ്. പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. ഒന്ന്, ഇനിയിപ്പോൾ ഇത്രയും തെളിവുകളായി. ഒന്ന്, ഏറ്റവും അടുത്ത നിരന്തരം ഫോൺ വിളിക്കുന്ന ഓഫീസ് സെക്രട്ടറി രാജേഷ്. 2, MLAയുടെ വണ്ടി. പിന്നെ ആ കൃത്യനിർവഹണം നടക്കുന്ന സമയത്ത് ഈ ഇന്നോവയിലാണ് പ്രതികളുള്ളത്. 3, പിന്നെ ഈ സമയത്ത് എൻ ഷംസീർ രാജേഷിനെ വിളിച്ചിട്ടുണ്ട്. എന്നാൽ NK രാകേഷും പൊട്ടിയൻ സന്തോഷും മാത്രമാണ് ഇന്നോവയിൽ ഉണ്ടായിരുന്നതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. കേസിൽ ഇതുവരെ പിടിയിലായത് 9 പേരാണ്. ആക്രമണത്തിന്റെ ആസൂത്രണം എ എൻ ഷംസീർ MLA ആണെന്ന് സി ഒ ടി നസീർ തുടക്കം മുതൽ ആരോപിക്കുന്നുണ്ട്. കൊട്ടേഷൻ ഏറ്റെടുത്ത പൊട്ടിയൻ സന്തോഷിന്റെ മൊഴി കൂടെ പുറത്തുവന്നതോടെ MLAയുടെ കുരുക്ക് കൂടുതൽ മുറുകും. കണ്ണൂരിൽ നിന്ന് സുമേഷ് മൊറാഴയ്ക്കൊപ്പം അശ്വിൻ വല്ലത്ത്, ന്യൂസ് 18. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ രൂക്ഷ വിമർശനവുമായി വൈദിക സമിതി. അതിരൂപതയിൽ മാർ ജോർജ് ആലഞ്ചേരിക്ക് ആർച്ച് ബിഷപ്പായി വീണ്ടും പ്രവർത്തിക്കാൻ കഴിയില്ല. സഹായം എത്രാൻമാർ ചെയ്ത തെറ്റ് എന്താണെന്ന് കർദിനാൾ പറയണം. ഭൂമിയിടപാട് സംബന്ധിച്ച എല്ലാ വിവരങ്ങളും പുറത്തുവിടണം. സഹായം എത്രാൻമാരെ നീക്കം ചെയ്തതിന്റെ കാരണം കർദിനാൾ വിശദീകരിക്കണമെന്നും വൈദിക സമിതി ആവശ്യപ്പെട്ടു. വൈദിക സമിതിയിലെ 461 അംഗങ്ങളിൽ 261 പേർ യോഗത്തിൽ പങ്കെടുത്തതായി വൈദികർ അറിയിച്ചു. ഇത് മനുഷ്യാവകാശ നിഷേധമാണ്. അതാണ് ഞങ്ങളുടെ വൈദികരുടെ വേദനയാണത്. കാരണം ഒരു മനുഷ്യൻ അങ്ങനെ സംഭവിക്കരുത്. ഒരു പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിക്ക് പോലും അങ്ങനെ സംഭവിക്കരുത്. കാരണം അവർ ചെയ്ത തെറ്റ് എന്തോ എന്ന്
അവരെ രേഖാമൂലം അറിയിക്കുകയും അതിന് സമയം കൊടുത്ത് വിശദീകരണം വാങ്ങിക്കുകയും തുടർന്നാണ് തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്യേണ്ടത്. അല്ലാതെ രാത്രിയിൽ വന്ന് അവരോട് രഹസ്യമായി ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞ ആ നടപടി വൈദികര് ഒന്നടങ്കം ദൈവജനത്തോട് ചേർന്ന് പൊതുജനത്തോട് ചേർന്ന് ഈ അവസരത്തിൽ അപലപിക്കുകയാണ്. ഡാനി പോൾ വിവരങ്ങളുമായി. ഡാനി, കർദ്ദിനാളിനെതിരെ വലിയ വിമർശനമാണ് വൈദിക സമിതി ഉയർത്തുന്നത്. ഏതാണ്ട് പകുതിയിൽ കൂടുതൽ പേർ വൈദിക സമിതി യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നു. വലിയ ഭിന്നതയിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്? രേണുക, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആ വിവാദങ്ങൾ, അതോടൊപ്പം തന്നെ ഈ ഭിന്നതയെല്ലാം തന്നെ വളരെയധികം തന്നെ രൂക്ഷമായിരിക്കുന്നു. കാരണം ഇത് വത്തിക്കാൻ നടപടിയെപ്പോലും തള്ളിക്കളയുന്ന രീതിയിലേക്ക് വൈദിക സമിതി പോകുന്ന ഒരു അസാധാരണമായ സംഭവത്തിലേക്ക്. പ്രത്യേകിച്ചൊരു ക്രൈസ്തവ സഭ അത്തരം ഒരു നിലപാടുകളിൽ വത്തിക്കാൻ നടപടി ഏറ്റവും അവസാനമായി വരുന്നതും അത് സ്വാഭാവികമായി അംഗീകരിക്കപ്പെടുന്നതും വിധേയപ്പെടുന്നതുമായ ഒരു രീതിയാണ് ഇതുവരെയും അവലംബിച്ച് പോരുന്നത്. പക്ഷേ ഇതിന് അതിന് അപ്പുറത്തേക്ക് കടന്നു ചിന്തിക്കാൻ അല്ലെങ്കിൽ മറുത്തോ പറയാൻ വൈദിക സമിതി തയ്യാറാകുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും കടുത്തമായ നിലപാട് എന്ന് പറയുന്നത്. ഇതുവരെയും വത്തിക്കാൻ നടപടിയെക്കുറിച്ചുള്ള ഒരു ഭാഗത്ത് വത്തിക്കാൻ നടപടി കൃത്യമായി വിശദീകരിച്ചില്ല എന്ന് വൈദിക സമിതി പറയുമ്പോൾ, തൊട്ടടുത്ത ദിവസം തന്നെ വൈദിക സമിതിക്കും മറ്റ് സഭാ സമൂഹത്തിനും വേണ്ടി അതിരൂപത തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു, അല്ലെങ്കിൽ സീറോ മലബാർ സഭ തന്നെ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും വൈദിക സമിതി ചേർന്നുകൊണ്ട് ഇതൊന്നുമല്ല ശരിയെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കർദ്ദിനാളിനെയും തള്ളി പറയുന്നു, തങ്ങളെ തന്നെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് ഒരു വൈദിക സമിതി തന്നെ സഭാ മേലധ്യക്ഷനോട് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വളരെ സങ്കീർണമാകുന്ന രീതിയിലേക്ക് സഭയിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ വസ്തുത. ഇനി ആരുടെ നടപടികൾ അല്ലെങ്കിൽ ആരുടെ നിലപാടുകളാണ് ശരിയെന്ന്, അല്ലെങ്കിൽ ആരുടെ നടപടി ഇവർ അംഗീകരിക്കുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ചോദ്യം. ഇന്ന് ചേർന്ന വൈദിക സമിതി യോഗത്തിലും അത്തരം നിലപാടുകൾ തന്നെ എടുത്തിരിക്കുന്നു. കർദ്ദിനാൾ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പരസ്യമായ രീതിയിലേക്ക് പറയുന്നത്. അതോടൊപ്പം തന്നെ കർദ്ദിനാളിനെതിരെ ഇടവകകളിൽ പ്രമേയം പാസാക്കും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. സഹായമെത്രാന്മാരെ ഇവിടെ നിന്ന് സ്ഥാനം നീക്കം ചെയ്ത നടപടി സുതാര്യമല്ല എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് കർദ്ദിനാൾ ഇടപെട്ട വിശദീകരണം നൽകേണ്ടി വരും എന്ന് പറയുന്നു. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ സീറോ മലബാർ സഭയുടെ ഭാഗത്തു നിന്ന് ഒരു വിശദീകരണം ഉണ്ടായിരിക്കുന്നു. പക്ഷെ അത് അംഗീകരിക്കില്ല എന്ന് തന്നെയാണ് ഇന്ന് ചേർന്ന വൈദിക സമിതി പറയുന്നത്. ഇപ്പോൾ ബിനു ചാക്കോ, ഇന്ത്യൻ കാത്തലിക് ഫോറം വക്താവ്, നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ ബിനു ചാക്കോ, കർദ്ദിനാളിനെതിരെ വലിയ വിമർശനമാണ് ഇന്നത്തെ വൈദികരുടെ യോഗത്തിൽ ഉണ്ടായത്. വലിയ പിന്തുണ ആ യോഗത്തിന് ലഭിച്ചിരിക്കുന്നു. എങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത്? വലിയ മനുഷ്യാവകാശ ലംഘനമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന വിമർശനം കൂടി അവർ ഉയർത്തുന്നുണ്ട്. മനുഷ്യാവകാശ ലംഘനം നടക്കാൻ അവിടെ ആരെയും പീഡിപ്പിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യാവകാശ ലംഘനം എന്ന് പറയുന്ന ഒരു കാര്യം അങ്ങനെ പറയാൻ പാടില്ല, പറയേണ്ടതില്ല. പിന്നെ അവിടെ എറണാകുളം അങ്കമാലി അധിപതിയിലെ രണ്ട് സഹായമെത്രാന്മാർ അവര് കാനോനിക്കലായി സഭാത്മകമായി അവർ തെറ്റ് ചെയ്തു എന്ന് സഭയുടെ ഉന്നതമായ സംവിധാനം കണ്ടെത്തിയിരിക്കുന്നു. അത് നിരവധി തവണ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്ത് അവിടെ മറുപടി കൊടുത്ത് അത്തരത്തിൽ വളരെ വ്യക്തമായി എടുത്തുകൊണ്ട് തന്നെയാണ് അവര് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിന്ന് സസ്പെൻഡ് ചെയ്തതൊന്നുമല്ല, 2018 ജൂൺ 22 തന്നെ അവരെ സസ്പെൻഡ് ചെയ്തതാണ്. അവരെ സസ്പെൻഡ് ചെയ്യപ്പെട്ടെങ്കിലും അവിടെ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിൽ ആയിരുന്നത് കൊണ്ട് അവരവിടെ തുടരുകയാണ് ചെയ്തത്. എന്നാൽ 2019 ജൂൺ മാസം ഉണ്ടായിരിക്കുന്ന ഓർഡറിലൂടെ അവരോട് നേതൃത്വമായി ആലോചിച്ചുകൊണ്ട് രൂപതയുടെ വേറെ സ്ഥാപനത്തിൽ അവർ താമസിക്കുക, ആ മെത്രാൻമാർ രണ്ടുപേരും റൂമിൽ നിന്ന് കിട്ടിയ തീരുമാനത്തെ ശിരസാവ് അടിച്ചുകൊണ്ട് തന്നെയാണ് അവർ മാറി താമസിക്കുന്നത്, രണ്ടുപേരും താമസിക്കുന്നത്. ഇവിടുത്തെ പ്രശ്നം ഇവിടെ ആ നടപടികൾ പോലും സുതാര്യമായിരുന്നു. ഇവിടെ ഉയർന്ന വിവാദങ്ങൾ, പ്രശ്നങ്ങൾ, അത് സംബന്ധിച്ച് എന്ത് തീരുമാനത്തിലാണ്, ആ റിപ്പോർട്ടിൽ എന്ത് തീരുമാനത്തിലേക്കാണ് എത്തിയത് എന്ന് പോലും അറിയിക്കാതെ, ആ നടപടികൾ എന്താണ് എന്ന് വിശദീകരിക്കാതെ ഇങ്ങനെ മാത്രം ഒരറിയിപ്പ് ഉണ്ടാകുന്നു, അതനുസരിച്ച് കാര്യങ്ങൾ പോകുന്നു, സ്വാഭാവികമായും പ്രശ്നങ്ങൾ ഉണ്ടാകുമല്ലോ. ഇവിടെ നടപടി എടുത്തവരോട് ആ കാരണങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് കാര്യമെടുക്ക, കണ്ട നീ അവിടെ നിൽക്ക്, കേട്ട ഞാൻ പറയാം എന്ന് പറഞ്ഞതുപോലെ ഏതാനും ചില വൈദികർ അറിഞ്ഞിട്ടിരിക്കുക. ആ നടപടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മെത്രാൻമാർക്ക് രണ്ടുപേർക്കും ഉത്തമമായ ബോധ്യമുണ്ട് എന്തുകൊണ്ടാണ് അവർ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നത് എന്ന്. ഇവിടെ 3
ഈ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണല്ലോ ശ്രീ ബിനു ചാക്കോ വലിയ വിമർശനവും പ്രശ്നങ്ങളും ഉയർന്നിരിക്കുന്നത്. അതിൽ എന്താണ് ഈ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയത്? അവരെന്ത് നിഗമനത്തിലാണ് എത്തിയിരിക്കുന്നത്? അതറിയാനുള്ള ബാധ്യത, അറിയിക്കാനുള്ള ബാധ്യതയില്ലേ? ഭൂമി വിവാദം പോലും ഇവരുടെ സസ്പെൻഷൻ രണ്ടും രണ്ടാണ്. ഭൂമി വിവാദമാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ അതിനെപ്പറ്റി ഞാൻ മറുപടി പറയാം. എറണാകുളം എന്നമാതിരി എതിർവരുടെ ഭൂമി വിറ്റലുമായി ബന്ധപ്പെട്ട് എറണാകുളത്തെ ചില വൈദികർ ഉയർത്തിക്കൊണ്ടു വന്നതിന് വളരെ വ്യക്തമായ തരണത്തിലേക്ക് സഭയുടെ കാനോനിക സമിതികളിലൂടെ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരു റിപ്പോർട്ടായി റൂമിൽ എത്തിയതിനു ശേഷം നിരവധി അതിനോടനുബന്ധമായി പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടുകൾ റൂമിന്റെയും വിവിധ കാര്യാലയങ്ങളുടെയും പരിഗണനയിൽ നിന്ന് അതിന്റെ അടിസ്ഥാനത്തിലാണ് രേണുക തീരുമാനമുണ്ടായത്. അവിടെ ആ ആ അവിടെ ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഭൂമി വിവാദം എന്ന് പറഞ്ഞത് അടഞ്ഞ അധ്യായമാണ്. ഭൂമി വിവാദം എന്ന് പറഞ്ഞത് അടഞ്ഞ അധ്യായം തന്നെയാണ്. അത് ഇനി നമ്മൾ ചർച്ച ചെയ്യണം. ഇനി അതുമായി ബന്ധപ്പെട്ട ചില വൈദികരുടെ അളിയന്മാരെ കൊടുത്ത് കേസ് മാത്രം കേരളത്തിലെ എറണാകുളത്ത് അവിടെ എവിടെ ചില മത്സ്യത്തെ കോടതിയിൽ ഉണ്ടെന്ന് വിളിച്ചാൽ അത് അടഞ്ഞ അധ്യായം തന്നെയാണ്. സഭയുടെ മുന്നിൽ ഇപ്പോൾ അതൊരു പ്രശ്നമല്ല. സഭയുടെ ഉന്നതാധികാര സമിതിക്ക് മുന്നിലും തിരുവനന്തപുരം സഭാ സെനറ്റിന് മുമ്പിലും റോമിന് മുന്നിലും ഭൂമി വിവാദം അടഞ്ഞ അധ്യായമാണ്. അടഞ്ഞ ഒരു അധ്യായത്തെ കുത്തിപ്പിടിച്ചുകൊണ്ട് വ്യാജരേഖയിലൂടെ സഭാപരവനെ ഉറപ്പാക്കാൻ ശ്രമിച്ചത് മറയ്ക്കാൻ വേണ്ടി, സഭാവിരുദ്ധ പ്രവർത്തനം നടത്താൻ വേണ്ടി, സഭയിലേക്ക് വിവിധ ശക്തികളെ കടത്തിക്കൊണ്ടുവന്ന കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണങ്ങളെ തെരുവിലിറക്കാൻ വേണ്ടിയുള്ള ചില ഗൂഢാലോചനയാണ് ഇന്ന് അവിടെ നടന്നത്. പിന്നെ അവിടെ നടന്നത് ടെലിഫോൺ ലൈനിൽ തുടരുക. ഇപ്പോൾ സഭാ സുതാര്യ സമിതി പ്രതിനിധി റിജു കാഞ്ഞുകാരൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ റിജു കാഞ്ഞുകാരൻ, ഭൂമി വിവാദം അടഞ്ഞ അധ്യായം ആണ് എന്നാണ് ബിനു ചാക്കോ പറയുന്നത്. ഇതിപ്പോൾ ഉണ്ടായിരിക്കുന്ന നടപടികൾ അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. ആ വൈദികർ ആ നടപടികൾ അംഗീകരിച്ചാണ് അവിടെ നിന്ന് മാറിയിരിക്കുന്നത്. പിന്നീട് ഇപ്പോൾ സഭയ്ക്കെതിരായ പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ വൈദികരുടെ യോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഞാൻ രേണുവാണ്, രേണുകയാണ്. ഈ വിഷയം അടഞ്ഞ അധ്യായമാണെന്ന് പറയാൻ ബിനു ചാക്കോയ്ക്ക് എങ്ങനെ കഴിയും? ബിനു ചാക്കോ ആരാണ്? ഈ രൂപതയുമായി അയാൾക്ക് എന്താണ് ബന്ധം? ഈ വിഷയവുമായി അയാൾക്ക് എന്താണ് ബന്ധം? എറണാകുളം അതിരൂപതക്കാരനെയല്ല, എറണാകുളം അതിരൂപതയിലെ വിഷയങ്ങളുമായി ഒരു കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യാത്ത ഇത്തരത്തിലൊരു വ്യക്തി പറയുന്ന കാര്യത്തിൽ എന്ത് ധാർമ്മികതയും എന്ത് സത്യസന്ധതയുമാണുള്ളത്? അഭിവിന്ദ് പിതാക്കന്മാർ ഈ വിവരങ്ങൾ അറിയി വത്തിക്കാൻ അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം പറയുന്നു. അഭിവിന്ദ് പിതാക്കന്മാർ എന്തറിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്? ഞാൻ ഇന്ന് രാവിലെ പോലും അഭിവിന്ദ് പിതാക്ക സഹായ മന്ത്രിമാരുമായി സംസാരിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണവും കിട്ടിയിട്ടില്ല. അവർക്ക് ഇപ്പോഴും അറിഞ്ഞില്ല എന്തുകൊണ്ട് അവർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന്. കാനോനിക രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ തന്നെ മന്ത്രാന്മാരോടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പറയുന്നുണ്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് വത്തിക്കാൻ കേട്ട് വത്തിക്കാൻ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് അവരുടെ അവരുമായി സംഭാഷണം ഏർപ്പെടുന്നത് അവരുടെ വിശദീകരണം ചോദിച്ച് അത് അവരുടേതായ വൈദിക സമിതിയുമായി ആലോചിച്ച് മാത്രമേ നടപടി സ്വീകരിക്കാവൂ. ഇത്തരത്തിലുള്ള ഒരു നടപടിക്രമവും കൂടാതെ കഴിഞ്ഞ ഒന്നര വർഷമായി സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുകയും 13 കേസുകളിൽ പ്രതിയാവുകയും 3 കേസുകളിൽ FIR ആവുകയും ഹൈക്കോടതി ജഡ്ജി തന്നെ കള്ള പ്രമാണങ്ങളിൽ ഒപ്പിട്ട കാര്യവും സാമ്പത്തിക തട്ടിപ്പ് നടന്ന കാര്യവും സാമ്പത്തിക ക്രമക്കേട് നടത്തിയ കാര്യവും വഞ്ചന കുറ്റവും ആരോപിക്കപ്പെട്ട വ്യക്തി ക്ലീൻ ഇമേജോടുകൂടി തിരിച്ചെത്തപ്പെടുന്ന സിറ്റുവേഷനിൽ അവിടെ ഉണ്ടായിരുന്ന കൊച്ചു നേതാക്കന്മാർ സസ്പെൻഡ് ചെയ്യപ്പെടുന്നു എങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും കാരണം ഉണ്ട് എങ്കിൽ ആ കാരണം അറിയാൻ എറണാകുളം അതിരൂപതയിലെ മുഴുവൻ വൈദികർക്കും വിശ്വാസികൾക്കും അവകാശമുണ്ട്. അതിൽ കുറഞ്ഞ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങളില്ല. പിന്നെ വിമത വൈദികർ എന്ന് പറയുമ്പോൾ ആരാണ്? ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ വിമത വൈദികർ ആലഞ്ചേരിയുടെ കൂടെ നിൽക്കുന്ന 9-ഓ 10-ഓ വൈദികരാണ്. ബാക്കി മുഴുവൻ വൈദികരും ഈ പ്രമേയത്തിൽ ഒപ്പിട്ട് കഴിഞ്ഞു. ഞങ്ങൾക്ക് ആകെ ഇതിൽ വത്തിക്കാൻ ഇടപെടലാണല്ലോ നിങ്ങൾ പ്രതീക്ഷിച്ചത്. ആ കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ ധരിപ്പിച്ചിട്ടുണ്ട്. അത് കണക്കിലെടുത്ത് അത് പരിശോധിച്ച് അവിടെ നിന്നൊരു തീരുമാനം ഉണ്ടാകുമ്പോൾ അത് അംഗീകരിക്കില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? അത് ആ സർക്കുലർ രേണു വായിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അപർണ വായിച്ചിട്ട് പറഞ്ഞു. അതെല്ലാം എന്താണ് പറഞ്ഞിരിക്കുക? തേതേ പ്ലേന എന്ന് ആ പ്രൊസീജിയർ പൂർത്തിയായി മനത്തോടത്തെ പിതാവ് പാലക്കാട്ടേക്ക് അദ്ദേഹത്തിന്റെ ചുമതലയ്ക്ക് തിരിച്ചു പോകുന്നു. അത് മാത്രമാണ് വത്തിക്കാന്റെ വെബ്സൈറ്റിലും
ഇന്നലെ പുറത്തിറങ്ങിയ സി ബി സി ഐയുടെ ഔദ്യോഗികമായ സർക്കുലറിലും ഉള്ളത്, അത് വിട്ട് യാതൊരു കാര്യങ്ങളും അതിൽ അതിന് തന്നെ ഏൽപ്പിച്ച ചുമതലകൾ ഭംഗിയായി നിർവഹിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നന്ദിയും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ടാണ് രണ്ട് വെബ്സൈറ്റിലുള്ള രണ്ടിതും അവസാനിച്ചിരിക്കുന്നത്. ഇവർ പുറത്തു വിട്ട സാന്ദ്രയുടെ ലെറ്റർ പോലും ഫേക്ക് ആണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ട് അതിന് പോലൊരു ക്ലാരിഫിക്കേഷൻ ഇതേവരെ കിട്ടിയിട്ടില്ല. കാരണം 2018 സർക്കുലർ നമ്പർ വെച്ച് ഒരു ലെറ്റർ ഇറങ്ങുക, അതിൽ വെബ്സൈറ്റിൽ ഇന്നേ വരെ പോസ്റ്റ് ഇപ്പോഴും പോസ്റ്റ് ചെയ്തിട്ടില്ലാത്ത കുറെ കുറ്റങ്ങൾ അണിനിരത്തുക, കുറെ കാര്യങ്ങൾ ചേർക്കുക, അതിന് യാതൊരു വിലയും യാതൊരു നിയമസാധുതയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രശ്നങ്ങൾ ഇവരിപ്പോ പറയുന്നത്. 2018 മനത്തോടത്തിന് ചാർജ് കൊടുത്തപ്പോൾ ആ സർക്കുലർ നമ്പർ ആ കേസ് ഫയൽ ആയതുകൊണ്ടാണ് ഇവിടെ ചേർത്തിരിക്കുക എന്ന് പറയാം. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് വത്തിക്കാനില് നമ്മൾക്കറിയാവുന്ന ബന്ധങ്ങൾ വെച്ച് അന്വേഷിച്ചു. വത്തിക്കാനിൽ അത്തരത്തിൽ വരുമ്പോൾ അത് സർക്കുലർ നമ്പർ ഈ വർഷത്തെ സർക്കുലർ നമ്പർ തന്നെ ഇട്ടിട്ട് അടിയിൽ സബ്ജക്ട് വൈസിലാണ് ആ സർക്കുലർ നമ്പർ നോട്ട് ചെയ്യുക. അതൊരു കോമൺ സെൻസ് ഭാഗം മാത്രം മതി, എങ്ങനെയാണ് അത് ചെയ്യുക എന്നുള്ളത് അതുപോലും ഞങ്ങൾക്ക് സംശയമാണ്. വത്തിക്കാൻ ഒരു ചെറിയ ഈ സ്റ്റേറ്റ് പ്ലാൻ അവസാനിപ്പിച്ചുകൊണ്ട് പുറത്തിറക്കിയ വെബ്സൈറ്റിലുള്ള ഇതിൽ അയർലൻഡിലെ ഒരു മെത്രാനെ രാജി സ്വീകരിച്ച കാര്യം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവിടുത്തെ കൊച്ചു പിതാക്കന്മാരെ സസ്പെൻഡ് ചെയ്ത കാര്യം അതിൽ പറഞ്ഞില്ല? ശ്രീ ബിനു ചാക്കോ, ഇതൊക്കെയാണ് കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയല്ലോ. വൈദിക സമിതിയിലെ 461 അംഗങ്ങളിൽ 261 പേർക്കും അവിടെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും ബോധ്യപ്പെട്ടിട്ടില്ല. അവരൊക്കെയും ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ഈ യോഗത്തിൽ പൊതുവെ ഉണ്ടായിട്ടുള്ള വികാരത്തിനോട് ചേർന്ന് നിൽക്കുകയുമാണ്. ആ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകുകയല്ലേ മാർഗമുള്ളൂ? അല്ല, ഞാൻ ആദ്യം ഒരു മറുപടി പറയട്ടെ. ബിനു ചാക്കോ ആരാണ് എന്നുള്ള ചോദ്യത്തിന് കഴിഞ്ഞ ഒരു വർഷമായി എന്നോടൊപ്പം ചർച്ചയിൽ ഒന്നര വർഷമായി ചർച്ചയിൽ പങ്കെടുത്തോണ്ടിരുന്ന റിജു കാഞ്ഞക്കാരന് മിനിഞ്ഞാന്ന് വൈകിട്ട് തുടങ്ങിയ നരമ്പിരോഗമാണ്, ഞാൻ ആരാണെന്നുള്ള അന്വേഷണം. അതിന് പ്രത്യേക നരമ്പിരോഗമാണ്, അതിന് പ്രത്യേകം ഞാൻ മറുപടി പറയുന്നില്ല. ഞാൻ സീറോ മലബാർ സഭയിലെ 34 രൂപതകളും എറണാകുളം ലക്ഷ്യം രൂപതകളിലെ വൈദ്യുതി വിശ്വാസികളുടെയും മലകര സഭ വിശ്വാസം ഉൾപ്പെടുന്ന വിശ്വാസ സമൂഹത്തിന്റെ കത്തോലിക്ക സഭയുടെ പദങ്ങളോട് ചേർന്ന് പോകുന്ന ഒരു സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഋജു ഇടപെടാതിരിക്കുക. താങ്കളുടെ സംഘടന ഏത് രൂപതയിൽ ഔദ്യോഗിക സംഘടനയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഏത് രൂപതയിൽ ഔദ്യോഗിക സംഘടനയാണെന്ന് മാത്രം താങ്കൾ പറയൂ. താങ്കൾ പറയൂ ഏത് രൂപതയിൽ ഔദ്യോഗിക സംഘടനയാണ്. കത്തോലിക്ക സഭയിലെ 34 രൂപത 64 രൂപത ഇവിടെ ഏത് രൂപത ഒരു രൂപതയിലെ പോലും ഔദ്യോഗിക സംഘടന അല്ലാത്ത താങ്കൾ ആരാണ്? താങ്കൾ ക്രിമിനൽ പശ്ചാത്തലമല്ല, റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആണ്. ശ്രീ ഋജു കാഞ്ഞു, കാരണം അദ്ദേഹം പറഞ്ഞോട്ടെ, താങ്കൾ ചോദിക്കാനുള്ളത് പറഞ്ഞില്ല, മാത്രമല്ല വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. ദയവ് ചെയ്ത് രണ്ടാളുകളും ക്ഷമിക്കുക, ഇത്തരം പരാമർശങ്ങൾ നമുക്ക് സംപ്രേഷണം ചെയ്യാൻ പോലും സാധ്യമല്ല. ദയവ് ചെയ്ത് സഹകരിക്കുക. വളരെ നന്ദി ഞങ്ങളോട് സംസാരിച്ചതിന്. ഓർത്തഡോക്സ് യാക്കോബായ സഭ തർക്കക്കേസിലെ വിധി നടപ്പാക്കാത്തതിന് സംസ്ഥാന സർക്കാരിന് സുപ്രീംകോടതിയുടെ രൂക്ഷ വിമർശനം. കോടതിയുടെ വിധി മറികടക്കാൻ ശ്രമിച്ചാൽ ചീഫ് സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ജയിലിലടയ്ക്കുമെന്നും കോടതിയുടെ മുന്നറിയിപ്പ്. കേരള സർക്കാർ നിയമത്തിന് മുകളിലാണോ എന്നും കോടതി ചോദിച്ചു. ഓർത്തഡോക്സ് യാക്കോബായ സഭാ കേസിൽ 2017 വിധി നടപ്പാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ വീഴ്ച വരുത്തിയതാണ് സുപ്രീംകോടതിയുടെ രൂക്ഷ പ്രതികരണത്തിന് ഇടയാക്കിയത്. കട്ടച്ചിറ വരിക്കോലി പള്ളികൾക്ക് പോലീസ് സംരക്ഷണം നൽകാൻ വിസമ്മതിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ ഓർത്തഡോക്സ് വിഭാഗം നൽകിയ ഹർജി പരിഗണിക്കുകയാണ് കോടതി വിമർശനം. നിലപാട് വിശദീകരിക്കാൻ സംസ്ഥാന സർക്കാർ അഭിഭാഷകൻ എഴുന്നേറ്റപ്പോൾ തന്നെ ജസ്റ്റിസ് അരുൺ മിശ്ര കർശന താക്കീത് നൽകി. കോടതി വിധി നടപ്പാക്കാത്തതിനെ ബീഹാർ ചീഫ് സെക്രട്ടറിക്ക് സംഭവിച്ചതെന്താണെന്ന് കേരള ചീഫ് സെക്രട്ടറിയെ ആരെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. കോടതി വിധി മറികടക്കാൻ ശ്രമിച്ചാൽ ചീഫ് സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ജയിലിലയക്കും. കേരള സർക്കാർ നിയമത്തിന് മുകളിലെന്നാണോ ധാരണ? കോടതി വിധി നടപ്പാക്കുന്നത് വൈകിപ്പിക്കാനുള്ള ശ്രമം ഇനിയും ക്ഷമിക്കാനാകില്ല. കാര്യങ്ങൾ ചീഫ് സെക്രട്ടറിയെ അഭിഭാഷകൻ ധരിപ്പിക്കണം, ഇല്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരും. മലങ്കര സഭയുടെ 1934 ഭരണഘടന പ്രകാരം പള്ളികളുടെ ഭരണം നടത്തണമെന്ന 2017 വിധിയിൽ കൂടുതലായി ഒന്നും പറയാനില്ലെന്ന് ഓർത്തഡോക്സ് സഭയുടെ ഹർജി തീർപ്പാക്കി സുപ്രീംകോടതി വ്യക്തമാക്കി. എം ഉണ്ണികൃഷ്ണൻ, ന്യൂസ് 18, ഡൽഹി.
ബിനോയ് കോടിയേരിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുംബൈ കോടതിയിൽ വാദം തുടരുകയാണ്. ലൈംഗിക പീഡന പരാതിയിൽ ബിനോയ് കോടിയേരിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുംബൈ കോടതിയിൽ വാദം തുടരുന്നു. യുവതി ഹാജരാക്കിയ വിവാഹരേഖകളും ഒപ്പും വ്യാജമെന്ന് ബിനോയിയുടെ അഭിഭാഷകൻ വാദിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഡി എൻ എ ടെസ്റ്റ് സംബന്ധിച്ച കാര്യങ്ങൾ പരിഗണിക്കരുതെന്നും ബിനോയ് ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി കെ പി അഭിലാഷ് ചേരുന്നു. അഭിലാഷ്, വാദം തുടരുകയാണ്, എന്തൊക്കെയാണ് ഇതുവരെ കോടതിയിൽ സംഭവിച്ചത്? രേണുക, വാദം ഇപ്പോഴും തുടരുകയാണ്. കേസ് എടുത്തപ്പോൾ തന്നെ, ബിനോയ് കോടിയേരിയുടെ ഹർജി എടുത്തപ്പോൾ തന്നെ കോടതിയിൽ നിരവധി ആളുകൾ എത്തിയിരുന്നു. ജഡ്ജി അത്തരം ഒരു പരാമർശത്തോടു കൂടി തന്നെയാണ് തുടങ്ങിയത്. ഈ കേസ് എടുക്കുമ്പോഴെല്ലാം കോടതി നിറയെ ആളുകളാണല്ലോ എന്നുകൂടി ജഡ്ജി ചോദിച്ച ഒരു പശ്ചാത്തലമുണ്ട്. എന്തായാലും യുവതി അഭിഭാഷകൻ അബ്ബാസ് മുക്തിയാർ മുഖേന കഴിഞ്ഞ ദിവസം കോടതിയിൽ എഴുതി നൽകിയ വാദങ്ങൾ, അതിന്റെ പകർപ്പ് ആണ് അശോക് ഗുപ്തയ്ക്ക് നൽകിയിരുന്നത്. അതിന്മേലുള്ള മറുപടി വാദമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. യുവതി പ്രധാനമായും ഉന്നയിച്ച ആരോപണം കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ എന്നതുൾപ്പെടെയുള്ള രാഷ്ട്രീയ സ്വാധീനത്തെ ബിനോയ് കോടിയേരി മറച്ചുവെച്ചു എന്നുള്ളതാണ്. അതിന് അശോക് ഗുപ്ത നൽകുന്ന മറുപടി, ഇത്തരത്തിലൊരു ആരോപണം നേരിടുന്നത് ബിനോയ് കോടിയേരിക്ക് എതിരെയാണ്. അതിൽ അച്ഛനായ കോടിയേരി ബാലകൃഷ്ണന് ഒരു പങ്കുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം, അതായത് കുറ്റം ആരോപിക്കപ്പെടുന്ന വ്യക്തിയുടെ അച്ഛന്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്നത് ഈ കേസുമായി ഒരു ബന്ധവും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ജാമ്യ ഹർജി നൽകിയപ്പോൾ അതിൽ ബിനോയ് കോടിയേരിയുടെ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്താതിരുന്നത് എന്നുള്ളതാണ് ഒരു വാദം. മറ്റൊന്ന്, നിരവധി രേഖകളടക്കം യുവതി രണ്ടാമത് ഹാജരാക്കിയിരുന്നു. അതിനെ തന്നെ ചോദ്യം ചെയ്യുകയാണ് അശോക് ഗുപ്ത ചെയ്യുന്നത്. എന്തുകൊണ്ട് പോലീസ് പരാതി സ്വീകരിച്ചപ്പോഴും പോലീസിന് നൽകിയ പരാതിയിലുമൊന്നും ഇത്തരം ആരോപണങ്ങളില്ല, മറിച്ച് വാദം നടക്കുന്നതിനിടയിൽ യുവതി പുതിയ ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നു. അതുകൊണ്ട് തന്നെ യുവതിയുടെ ആരോപണങ്ങൾ എന്നത് ബിനോയ് കോടിയേരിയെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ആരോപണങ്ങളാണ്. അല്ല എങ്കിൽ ഈ പരാതിയിൽ തന്നെ ഇത്തരം, അതായത് 2015 ബിനോയ് കോടിയേരി ഈ ആരോപണം ഉന്നയിക്കുന്ന യുവതിക്കും അവനും ഉൾപ്പെടെ വിസ അയച്ചു കൊടുത്തത് അടക്കമുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കിയില്ല? പരാതിയിൽ പോലും ഇല്ലാത്ത ചില തെളിവുകളും രേഖകളുമാണല്ലോ ഇപ്പോൾ പുതുതായി സമർപ്പിക്കുന്നത് എന്ന മറുചോദ്യം കൂടിയാണ് അശോക് ഗുപ്ത ചോദിച്ചത്. മാത്രമല്ല, ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സഹകരിക്കേണ്ടതുണ്ട് എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘത്തിന്റെയും പ്രോസിക്യൂഷന്റെയും ആവശ്യം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതായത് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഡി എൻ എ പരിശോധന നടത്തണോ വേണ്ടയോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അത് കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കേസിന്റെ വിചാരണ നടപടികൾ നടക്കുമ്പോൾ കേസിന്റെ മെറിറ്റുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. മറിച്ച് ഒരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമ്പോൾ അതിന്മേൽ നടക്കേണ്ട ഒരു വാദമല്ല ഡി എൻ എ പരിശോധന നടത്തണോ വേണ്ടയോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധന നടത്താനുള്ള ഇതിൽ കോടതി ഏതെങ്കിലും ഘട്ടത്തിൽ ഡി എൻ എ പരിശോധനയുടെ സാധുത തേടുകയുണ്ടായോ? ഏത് സാഹചര്യത്തിലാണ് പ്രതിഭാഗം ഡി എൻ എ ടെസ്റ്റിന് തയ്യാറല്ല എന്നത് ഇപ്പോൾ കോടതി അറിയിച്ചിരിക്കുന്നത്? പ്രധാനമായും നേരത്തെ ഉന്നയിക്കപ്പെട്ട, അതായത് 21-ാം തീയതി കേസുമായി ബന്ധപ്പെട്ട വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ പ്രോസിക്യൂഷൻ പ്രധാനമായി ഉന്നയിച്ചിരുന്നത് ബലാത്സംഗ കുറ്റം എന്നുള്ളതായിരുന്നു. ബലാത്സംഗ കുറ്റം എന്നത് നിലനിൽക്കില്ല എന്ന തരത്തിലേക്ക് മറുവാദം ഉന്നയിക്കുന്നു. പ്രത്യേകിച്ച് കാലഘട്ടം ഉൾപ്പെടെ എടുത്തു പറയുകയും മറ്റ് ഇവർ രണ്ടുപേരുടെയും ജീവിത രീതി ഉൾപ്പെടെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അശോക് ഗുപ്ത ഇങ്ങനെയൊരു വാദം ഉന്നയിച്ചതാ, മറുവാദം ഉന്നയിച്ചതാ. തുടർന്നായിരുന്നു മറ്റു ഘട്ടങ്ങളിലേക്ക് അടക്കം പ്രോസിക്യൂഷൻ കടന്നത്. പ്രത്യേകിച്ച് ഭീഷണി പോലും നിലനിൽക്കുന്നു. ഈ ആരോപണം ഉന്നയിക്കുന്ന യുവതിക്ക് ഭീഷണിയുണ്ട്, ഇതിനെ വഞ്ചന കുറ്റമായാണ് കണക്കാക്കേണ്ടത് എന്ന തരത്തിലുള്ള മറുഭാഗങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. കുട്ടി ബിനോയ് കോടിയേരിയുടേതാണ് എന്ന അവകാശവാദം, അതിൽ ഡി എൻ എ പരിശോധന അടക്കം നടത്തി യുവതി കുട്ടി ബിനോയ് കോടിയേരിയുടേതാണ് എന്ന് അവകാശപ്പെടുമ്പോഴും അന്വേഷണ സംഘത്തിന് അതിൽ കൃത്യത വരുത്തേണ്ടതുണ്ട്. ബിനോയ് കോടിയേരി അത് നിഷേധിക്കുകയും ണെങ്കിൽ തീർച്ചയായും ഡി എൻ എ പോലെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന വേണ്ടിവരും. അതിനടക്കം ഈ ബിനോയ് കോടിയേരിയെ ലഭിക്കേണ്ടതുണ്ട്. അന്വേഷണവുമായി സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ബിനോയ് കോടിയേരിയെ അവിടെ ആവശ്യമുണ്ട്. ശാസ്ത്രീയമായ പരിശോധനകൾക്ക് ബിനോയ് കോടിയേരി അടക്കം വിധേയനാക്കേണ്ടതുണ്ട് എന്ന ആവശ്യമായിരുന്നു പരിഗണിച്ചത്. എന്നാൽ ഇപ്പോൾ ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ പ്രധാനമായും ഉന്നയിക്കുന്നത് ഇതൊക്കെ അന്വേഷണം നടക്കുമ്പോൾ ഉള്ള ഘട്ടമാണ്, അതായത് ഒരു അന്വേഷണ ഘട്ടത്തിൽ ഡി എൻ എ പരിശോധന ആവശ്യമാണ് എന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെടുന്നു. അതിനെ ബിനോയ് കോടിയേരി ആ ഘട്ടത്തിൽ എതിർക്കുന്നു. ഈ പരിശോധനയ്ക്ക് ഞാൻ ഒരുക്കമല്ല എന്ന തരത്തിലാണെങ്കിൽ ആ ഘട്ടത്തിലാണ് ഇത്തരം ഡി എൻ എ പരിശോധന പോലെയുള്ള കാര്യങ്ങൾ കോടതിയുടെ പരിഗണനയിലേക്ക് വരേണ്ടത് എന്ന വാദമാണ് ഉന്നയിച്ചത്. ഇതിലൊരു ഇടപെടൽ ഇതുവരെയും ജഡ്ജി നടത്തിയിട്ടില്ല. കാരണം കഴിഞ്ഞ ദിവസം യുവതി ഉന്നയിച്ച യുവതിയുടേതായ വാദങ്ങൾക്കുള്ള
മറുപടിയാണ് ഇപ്പോൾ ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് മറുപടി, അത് എതിർവാദം എഴുതി നൽകൂ എന്നതായിരുന്നു കോടതി ആവശ്യപ്പെട്ടത്. ഇപ്പോൾ എതിർവാദങ്ങളിൽ കോടതിയിൽ വാദം നടക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ കോടതി അത് വിശദമായി പരിഗണിക്കുന്നില്ല. ഇപ്പോൾ തന്നെ കോടതിയിൽ അതിന്റെ വാദങ്ങളാണ് പൂർത്തിയാകുന്നത് എന്നാണോ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ജാമ്യാപേക്ഷയിൽ ഒരു തീർപ്പ് പ്രതീക്ഷിക്കാമോ? ജാമ്യാപേക്ഷയിലുള്ള തീർപ്പ് കൽപ്പിക്കേണ്ടത് ജഡ്ജി തന്നെയാണ്. ഒരുപക്ഷെ അന്തിമവാദം പൂർത്തിയായാൽ പോലും ഇതിന്മേൽ വിധി പ്രസ്താവിക്കണം എന്നതില്ല. കാരണം കൃത്യമായ ഒരു കൺക്ലൂഷനിലേക്ക് ജഡ്ജിക്ക് എത്തേണ്ടതുണ്ട്. ഇപ്പോൾ പ്രധാനമായും നേരത്തെ 21-ാം തീയതി കേസ് പരിഗണിക്കുമ്പോൾ അന്വേഷണ സംഘം, പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ബിനോയ് കോടിയേരിയുടെ അഭിഭാഷകൻ അശോക് ഗുപ്തി ഉണ്ടായിരുന്നു. എന്നാൽ യുവതി കൂടി ഈ കേസിലേക്ക് വിവരങ്ങൾ കൂടി നൽകണം എന്ന നിലയിലേക്ക് എത്തുമ്പോൾ മൂന്ന് വാദമുഖങ്ങളാണ് ഇപ്പോൾ ജഡ്ജിക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. യുവതിയുടെ ആരോപണങ്ങൾ, ഒപ്പം അന്വേഷണ സംഘത്തിന്റെ പ്രതിനിധി പറയുന്ന വസ്തുതകൾ, അതോടൊപ്പം ബിനോയ് കോടിയേരി ഈ രണ്ടുപേരെയും, അതായത് പ്രോസിക്യൂഷനെയും യുവതിയുടെ ആരോപണങ്ങളെയും തള്ളിക്കൊണ്ടുള്ള ബിനോയ് കോടിയേരിയുടെ വാദങ്ങൾ, ഇങ്ങനെ ഈ മൂന്ന് വാദമുഖങ്ങളും പരിഗണിച്ചതിന് ശേഷം മാത്രമാണ് കൃത്യമായൊരു തീരുമാനത്തിലേക്ക് ജഡ്ജിക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഒരു കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കാനുള്ളത്, 6-ാം തീയതി മുതൽ ഈ ജഡ്ജി ലീവിൽ പോവുകയാണ്, ലോങ് ലീവിലേക്ക് പോകുന്നു. എന്നതുകൊണ്ട് തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച ജഡ്ജി കൃത്യമായ ഒരു വിധിപ്രസ്താവത്തിലേക്ക് തന്നെ പോകും. വരും ദിവസങ്ങളിൽ എന്തായാലും 6-ാം തീയതിക്ക് മുമ്പ് തന്നെ അതുകൊണ്ട് വിധിപ്രസ്താവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ ഇന്ന് ഈ അന്തിമവാദത്തിന് ശേഷം ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നില്ല, ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുന്നില്ല എങ്കിൽ പോലും അടുത്ത ദിവസം വിധി പ്രസ്താവം ഉണ്ടാകുമ്പോൾ തന്നെ ചെയ്യും. കാരണം തീർച്ചയായും അടുത്ത ദിവസമായിരിക്കും അങ്ങനെയെങ്കിൽ വിധി പ്രസ്താവം ഉണ്ടാവുക. അവിനാഷ്, ഇവിടെ പ്രതിഭാഗം എതിർവാദം ഇപ്പോൾ ഉന്നയിക്കുന്നു. നേരത്തെ യുവതിയുടെ അഭിഭാഷകൻ ഇന്നലെയും ഒക്കെ കൂടുതൽ കാര്യങ്ങൾ കോടതിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അന്വേഷണ സംഘം ഇവിടെ സ്വീകരിക്കുന്ന ഒരു നിലപാട് എന്താണ്? അന്വേഷണം, അവർ ബിനോയിയെ തേടി കേരളത്തിലെത്തിയിരുന്നു, കണ്ടെത്താനാകാതെ മടങ്ങുന്ന സാഹചര്യമാണുള്ളത്. ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യമുണ്ട്. ഈ കേസിന്റെ അന്വേഷണം നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട സാഹചര്യം കോടതിയെ ബോധ്യപ്പെടുത്താൻ അന്വേഷണ സംഘം ശ്രമിക്കുന്നില്ലേ? അന്വേഷണ സംഘം ഇക്കാര്യങ്ങൾ വളരെ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. പ്രാഥമിക വാദഘട്ടത്തിൽ തന്നെ അന്വേഷണ സംഘം പ്രധാനമായും പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം തന്നെയായിരുന്നു. പ്രത്യേകിച്ച് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ, ഇദ്ദേഹം മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ, ആ നിലയിൽ രാഷ്ട്രീയ സ്വാധീനമുള്ള കുടുംബത്തിൽപ്പെട്ട ആൾക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പോൾ അന്വേഷണം നടക്കുമ്പോൾ പോലും കൃത്യമായി ഈ പ്രതിയെ കണ്ടെത്തുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യം കൂടിയാണ് ഉള്ളത്. ഒരുപക്ഷെ രാജ്യം വിട്ടുപോകുവാനുള്ള സാധ്യത കൂടി അന്വേഷണ സംഘം മുന്നിൽ കാണുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായാണ് ലുക്കൌട്ട് നോട്ടീസുകൾ പുറപ്പെടുവിച്ചത്. അന്വേഷണം ഊർജിതമാക്കിയതിന്റെ ഭാഗമായി അന്വേഷണ സംഘം കേരളത്തിലും എത്തിയിരുന്നു. ഏത് തരത്തിലുള്ള നിയമ നടപടിയാണ് ഉണ്ടാകുന്നത് എങ്കിൽ പോലും അന്വേഷണവുമായി മുന്നോട്ട് പോകേണ്ടത് അന്വേഷണ സംഘത്തിന്റെ ഉത്തരവാദിത്തമാണ്. കോടതി ജാമ്യം അനുവദിച്ചാലും ജാമ്യം അനുവദിച്ചില്ല എങ്കിലും അന്വേഷണത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. മാത്രമല്ല യുവതി നൽകിയിട്ടുള്ള പരാതിയെ വസ്തുതാപരമായി തെളിയിക്കുന്നതിന് വേണ്ട കൂടുതൽ രേഖകൾ, അതിന്റെ ഫലമായാണ് യുവതി വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, 2015 പുതുക്കിയ പാസ്പോർട്ട്, ബിനോയ് കോടിയേരിയുമായി നടത്തിയ ബാങ്ക് ഇടപാടുകൾ അടക്കമുള്ള രേഖകൾ സമർപ്പിച്ചതാണ്. പക്ഷെ ബിനോയ് കോടിയേരിക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ പോലും വീണ്ടും നിയമപരമായ സാധ്യതകളും വാദങ്ങളും. എന്തായാലും അന്വേഷണ സംഘം അവരുടെ കാര്യങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ യുവതി നൽകിയ തെളിവിൽ പ്രതിഭാഗം അഭിഭാഷകൻ വാദം നടത്തുകയാണ്, എതിർവാദം ഉന്നയിക്കുകയാണ്, കോടതിയിൽ വാദം തുടരുകയാണ്. പ്രളയക്കെടുതിയിൽ മുങ്ങി മുംബൈ മഹാനഗരം. ഒരാഴ്ചയായി തുടരുന്ന പേമാരിയിൽ നഗരം മുങ്ങിയതോടെ വ്യോമ റെയിൽ ഗതാഗതം താറുമാറായി. വ്യത്യസ്ത അപകടങ്ങളിൽ 28 പേർ മരിച്ചു. മലയാളികളടക്കം 100 കണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുകയാണ്. മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്.